ഹലോ നൻബ, ഇന്ന് നമ്മൾ നമ്മുടെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്ന രണ്ട് ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയ ഫുൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന കാർട്ടൂൺ ഇമേജസ് എന്ന് പറയുന്ന പിക്ക് എങ്ങനെ നമ്മുടെ സ്വന്തം മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഇവർ രണ്ട് മിനിറ്റ് കൊണ്ട് നിർമ്മിക്കാമെന്നാണ്. അതിന് ആദ്യമായി വേണ്ടത് ടൂൺ ആപ്പ് ആൻഡ് പിക്സ് ആർട്ടാണ്. പിന്നെ അതിന് ബാക്ക്ഗ്രൗണ്ടിൽ ഉപയോഗിക്കുന്ന 7 ഫയൽസാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ആ ഫയൽസ് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ടൂൺ ആപ്പ് ഓപ്പൺ ചെയ്ത് ഏതെങ്കിലും ഒരു പിക്ക് നമ്മുടെ ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ ഈ വിജയയുടെ ഫോട്ടോയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഓക്കെ കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഒരു 5 സെക്കൻഡ്സ് കൊണ്ട് തന്നെ നമുക്കത് കാർട്ടൂൺ രൂപത്തിൽ ഇതുപോലെ കൺവെർട്ട് ചെയ്ത് കിട്ടും. നമുക്ക് ഡയറക്റ്റ് ഇതിന് ഡൗൺലോഡ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. പക്ഷേ വാട്ടർ മാർക്ക് വരാൻ സാധ്യതയുള്ളത് കൊണ്ട് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ സ്ക്രീൻഷോട്ടാണ്. ഇടയ്ക്ക് അഡ്വർട്ടൈസ്മെൻറ്റ് വരും, അത് നമ്മൾ നോക്കണ്ട. ബാക്ക് അടിച്ചാൽ മതി. ഇതുപോലെ നമ്മൾ ഫോട്ടോ എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഡൗൺലോഡ് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ, നേരിട്ട് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ ഇത് വലതുവശത്ത് ട്യൂൺ ആപ്പ് എന്ന് പറഞ്ഞ് അതിൻ്റെ ഒരു ലോഗോ വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ചെയ്യേണ്ടത് ബാക്ക് അടിച്ചിട്ട് ഈ പിക്ക് നമ്മൾ ഫോട്ടോ എടുക്കുക, സ്ക്രീൻഷോട്ട് എടുക്കുക മൊബൈലിൽ. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നേരെ ടൂൺ ഓപ്പ് ചെയ്യുന്ന ബാക്കിലോട്ട് വന്ന് പിക്സാർട്ട് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നമുക്ക് 7 ബാക്ക്ഗ്രൗണ്ടുകൾ ഉപയോഗിക്കാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് ഈ ഫോട്ടോയ്ക്ക്, നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഫോട്ടോയ്ക്ക് ആപ്റ്റായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ദാ ഇതാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത് ബാക്ക്ഗ്രൗണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫോട്ടോയ്ക്ക് ഒരു ബോഡി ആവശ്യമാണ്. അപ്പം അത് ഏതാണെന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊരെണ്ണം സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ദാ ഇതാണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ അതിൻ്റെ വലിപ്പം സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, സേവ് ബട്ടൺ അമർത്തുക. അതിനുശേഷം നമ്മൾ നേരത്തെ കാർട്ടൂൺ രൂപത്തിൽ കൺവെർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫോട്ടോ ഇതിലോട്ട് ആഡ് ചെയ്യണം. അപ്പോൾ അതിന് ആഡ് ഫോട്ടോ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ കാർട്ടൂൺ ഇമേജ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ടാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിന് നമ്മൾ ക്രോപ്പ് ചെയ്യാൻ, ക്രോപ്പ് ഓപ്ഷൻ എടുത്തതിന് ശേഷം നമ്മൾ ആ ഹെഡിൻ്റെ ഭാഗം അത്രയും നമ്മൾ ഇതുപോലെ സെലക്ട് ചെയ്തിട്ട് ഓക്കെ കൊടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ പിക്ക് ഇതിൻ്റെ മുകളിലോട്ട് കൊണ്ടുവയ്ക്കുക. അപ്പോൾ നമുക്ക് എന്താ പറയുക, ആവശ്യമില്ലാത്ത കഴുത്തിൻ്റെ ഭാഗമൊക്കെ നമുക്ക് ഇതിൽ വന്നിട്ടുണ്ട്. ഇതെങ്ങനെ റിമൂവ് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇതിൽ ഔട്ട് കട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിപ്പം ഇടയ്ക്ക് പരസ്യം ഇങ്ങനെ വരും, നമ്മൾ നോക്കണം, നെറ്റ് ഓൺ ആയതുകൊണ്ടാണ്. അപ്പോൾ ഔട്ട് കട്ട് എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പേഴ്സൺ എന്ന ഔട്ട് കട്ടിൽ പേഴ്സൺ എന്ന ഓപ്ഷൻ കൊടുക്കണം. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഈ ഒരു ഭാഗം ഇങ്ങനെ എന്താ പറയുക, പെയിൻറ്റിങ് ചെയ്ത രീതിയിൽ വരും. അപ്പം നമ്മളത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗം, അതായത് നമ്മുടെ ആ കഴുത്തിൻ്റെ ഭാഗമൊന്നും നമുക്ക് മറ്റേ ഫോട്ടോയിലോട്ട് ആഡ് ചെയ്യാൻ ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധാപൂർവം ഇങ്ങനെ മായ്ച്ചു കൊടുക്കുക ഇറേസർ ഉപയോഗിച്ചിട്ട്. ഇറേസറിൻ്റെ ഓപ്ഷൻ നമുക്കിതിലുണ്ട്. അപ്പം ഇതുപോലെ ശ്രദ്ധിച്ച് മായ്ക്കുക. നല്ല വൃത്തിയായിട്ട് മായ്ക്കാൻ ശ്രമിക്കുകയെങ്കിലേ നമ്മുടെ പിക്കിന് ആ ഒരു ഭംഗി കിട്ടുകയുള്ളൂ. ശ്രദ്ധിച്ച് നല്ല സൂം ചെയ്ത് നമ്മുടെ പിക്ക് ശ്രദ്ധാപൂർവം മായ്ക്കുക. ഇപ്പം നമ്മുടെ തല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ പിക്കിൽ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. വലിപ്പം കൂട്ടിയോ കുറച്ചോ എങ്ങനെയാണ് ആ പിക്കിന് നിങ്ങൾക്ക് ആപ്റ്റായിട്ട് തോന്നുന്നത് ആ ഒരു ലെവലിൽ വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചരിച്ചോ വലുതാക്കിയോ സൂം ചെയ്തോ സൂമിങ് കുറച്ചോ എങ്ങനെ വേണോ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെ വേണോ അത് ചെയ്യാം. ഇതിനുശേഷം സേവ് ബട്ടൺ അമർത്തുക, ഡൗൺലോഡ് ഓപ്ഷൻ കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പിക്ക് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് വെറും 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ആരുടെ സഹായം ഇല്ലാതെ നമ്മുടെ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിച്ച് നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് പറയുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.